ഇലഞ്ഞിക്കൽ സൗപർണിക ഉദയ എസ്എച്ചിയുടെ ഇലഞ്ഞിക്കൽ കുംഭകർണ ഉത്സവത്തോടനുബന്ധിച്ച് കാടിന്റെ ഇരുവശത്തും റോഡിന്റെ ഇരുവശത്തുമുള്ള കാടുകൾ വെട്ടിയിട്ട് സംവിധാനം സംഘം ആദ്യമായിട്ട് അമ്പലത്തിലെ കമ്മിറ്റി മെമ്പർമാരെ ധരിപ്പിച്ച് ശേഷം ഞങ്ങൾ ചെയ്യാൻ പറഞ്ഞാണ്. കാടിന്റെ ഇരുവശത്ത് കുറച്ച് കിലോമീറ്റർ ഉണ്ട്. നെല്ലിപ്പോൾ സോമേട്ടന്റെ വീടിന്റെ പടി മുതൽ ഇവിടെ കള്ളികൾക്കും ബേബി മനോഹരൻ വീടിന്റെ അവിടെ വരെയുള്ള കാടിന്റെ ഇരുവശത്തുമുള്ള കാട് വെട്ടിയിട്ട് ഉത്സവത്തോട് സാധാരണ മനോഭാവത്തോടു കൂടി ഞങ്ങൾ സംഘം ആദ്യം ചെയ്തു. എല്ലാവരും സാധാരണ ഉണ്ടായിരുന്നു.